നമുക്ക് പോവാം. ഏകദേശം ഒരു 30 കിലോമീറ്റർ കൂടി ഉണ്ട്. ഒരു തുള്ളി പോലും കളയണ്ട. ഡീസൽ തീർന്നു പോയി. നമ്മൾ ഏകദേശം ഒരു 60-70 കിലോമീറ്ററോളം കാട്ടിലൂടെയായിരുന്നു സഞ്ചരിച്ച് വന്നത്. അന്നേരം ജസ്റ്റ് ഞങ്ങളൊന്ന് മറന്നു ഡീസൽ അടിക്കുന്ന കാര്യം. അതിൽ പറ്റിയതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ആവശ്യത്തിനുള്ളതാണെന്ന് തോന്നുന്നു. അവിടെ മിന്നിക്കൊണ്ടിരിക്കുന്നല്ലോ കേട്ടോ. ജോഗ് ഫോൾസിലേക്ക് പോകുന്നത് നമുക്ക് എങ്ങനെ ഡീസൽ അടിച്ചിട്ട് ഇനി മുന്നോട്ട് പോകാമെന്നോ അതോ ജോഗ് ഫോൾസ് 5 കിലോമീറ്റർ അവിടെ പോയിട്ട് പോകാം അല്ലേ? ജോഗ് ഫോൾസ് റൈറ്റ് കാണിക്കുന്ന പോലും ഇല്ലല്ലോ. എന്താണ് കർണാടകയിലെ ശിവമോഗ എന്ന ഡിസ്ട്രിക്റ്റിലാണ് ജോഗ് ഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. 254 മീറ്ററാണ് ഈ ജോഗ് ഫോൾസിൻ്റെ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത്. ജോഗ് ഫോൾസിലെത്തി നമ്മളിപ്പോൾ എന്തായാലും ഡീസലൊക്കെ ഒഴിച്ച് 2 ലിറ്റർ ബ്ലാക്കിൽ മേടിച്ച് അല്ലേ? എത്ര രൂപയ്ക്ക് മേടിച്ചത്? അശോക് എത്ര രൂപയ്ക്ക് മേടിച്ചത് ഡീസൽ? 110 രൂപയ്ക്ക്. 110 രൂപയ്ക്ക് 1 ലിറ്റർ ഡീസലിന് 110 രൂപ വെച്ച് നമ്മൾ ബ്ലാക്കിൽ ഡീസൽ മേടിച്ചിട്ട് ഇപ്പോൾ 2 ലിറ്റർ ഡീസൽ ഒഴിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. ഇനി ഇവിടുന്ന് പോയിട്ട് വേണം നമുക്ക് ഡീസൽ ഫില്ല് ചെയ്യാൻ അല്ലേ? ഓക്കെ, തന്നെ സംഭവം വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കും. ഇവരുടെ ഒരു കാര്യം കേട്ടോ, ഇവർ ഒരു കാര്യം പോലും ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടില്ല അല്ലേ? തെലുങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുൾ തെലുങ്ക് തന്നെ. ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിൽ പോലും തെലുങ്കല്ല, കന്നഡ. സോറി കേട്ടോ, കന്നഡയായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാട്ടർഫോൾ ആണല്ലേ? സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പൊക്കം കൂടിയ വാട്ടർഫോൾ. സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും പൊക്കം കൂടിയതും ഇന്ത്യയിൽ 2ാമത്തെ ഹയസ്റ്റ് വാട്ടർഫോളുമാണ് ജോഗ് ഫോൾസ്. ശരിക്കും നമ്മൾ യാത്ര ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവായിരുന്നു. ജൂൺ ജൂലൈ സമയങ്ങളിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. ഞങ്ങളും ആ ഒരു ഭംഗി കണ്ടിട്ടാണ് ഇവിടെ എത്താമെന്ന് കരുതിയത്. ബട്ട് എത്തിയപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ടൈം അനുസരിച്ച് അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. റെയിനി ഓർ വിൻ്റർ സീസണിൽ ഇതുവഴി ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ജോഗ് ഫോൾ. നമുക്ക് ഈ ഫോൾസിൻ്റെ താഴെ വരെ സ്റ്റെപ്പുകൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാനായിട്ടുള്ള
വഴിയെല്ലാം ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ എന്തെങ്കിലും കാരണങ്ങളാലാകാം ആൾക്കാർ വരവ് കുറവായതുകൊണ്ടാണെന്നും തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് ഹംപിയിലേക്കാണ്, ഹംപി എന്ന ചരിത്ര നഗരത്തിലേക്ക്. അപ്പോൾ അതിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം.